മിസ്സിംഗ് സബ്മേഴ്സിബിൾ പാസഞ്ചേഴ്സ്. സോ ഇന്ന് നമ്മൾ സംസാരിക്കാണ്ട് പോകുന്നത് ആഴങ്ങളിലേക്ക് പോയേക്കുന്ന മുങ്ങിക്കപ്പലിനെ കുറിച്ചാണ്. ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുവാണ്. അവർക്ക് എന്നാ പറ്റി എന്നുള്ള രീതിയിലാണ് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാളെ രാവിലെയും കൂടെ വരെ ഉള്ളൂ അതിൻ്റെ അകത്തുള്ള എയർ ഉള്ളൂ. 5 പേരുണ്ട്, ഒരു 19 വയസ്സുകാരനുണ്ട്. അത് 2ന്റെ മേളിലോട്ട് കോടികൾ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഇതിനു വേണ്ടി പോകാൻ വേണ്ടി പറ്റുന്നത്. പോകുന്നത് 5 പേരും, അതിൻ്റെ അകത്ത് ഓടിക്കുന്ന ഒരാൾ ഒഴിച്ച് ബാക്കി 4 പേരാണ് വരുന്നത്. ഇപ്പോൾ 19 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ വരെയുണ്ട്. ലോകം മുഴുവൻ കാത്തുകൊണ്ടിരിക്കുവാണ് അവർക്ക് എന്ത് പറ്റി എന്നറിയാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല, ഈ കപ്പലിനെ കുറിച്ച് ഒത്തിരി വാർത്തകളുണ്ട്. നേരത്തെ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. മേളിലത്തെ കപ്പലുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടതായിട്ട് വന്നിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നേരത്തെ കിട്ടിയത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇന്ന് സംഭവിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പൽ മൊത്തത്തോടെ മുങ്ങിക്കപ്പൽ മൊത്തത്തോടെ കണക്ഷൻ വിട്ടു. ഇപ്പം യുഎസ് ഗാർഡിന് ഇതിന് റിപ്പോർട്ട് കിട്ടിയെന്നാണ് പറഞ്ഞത്. ഒരു ചെറിയൊരു ഇൻഫർമേഷൻ പോലെ. അത് കറക്റ്റാണോ ഇല്ലയോ എന്നറിയത്തില്ല. എന്നാലും അവർ മുഴുവൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. നാളെ രാവിലെയും കൊണ്ടെല്ലാം തീരും. സോ ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം മുമ്പാണ്. എനിക്ക് ശബ്ദത്തിന് പ്രോബ്ലം ഉള്ളത് കൊണ്ട് രാവിലെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സറൗണ്ടിങ്സിൻ്റെ സൗണ്ടും കൂടെ വരുന്നത് കൊണ്ട് ഞാൻ രാത്രിയിലാണ് എടുക്കുന്നത്. അതുമാത്രമല്ല, ഈ മൈക്ക് എന്ന് പറയുന്ന സംഭവം മേടിച്ചിട്ടുണ്ട്, വരാത്തതിൻ്റെ കുഴപ്പമാണ്. ലേറ്റായിട്ടാണ് വരുന്നത്. ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫ്ലിപ്കാർട്ടിലാണ് ഓർഡർ ചെയ്തേക്കുന്നത്. സോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലായിരിക്കും. സോ അതിനെക്കുറിച്ച് സംസാരിക്കുവാണെങ്കിൽ ആദ്യം 5 പേരാണ് അതിൻ്റെ അകത്ത് പോയിരിക്കുന്നത്. ഒന്ന് പോള്, പിന്നെ ഷഹാൻസ്ത, പിന്നെ സുലൈമാൻ, ഒരാൾ പാകിസ്ഥാനാണ് കേട്ടോ, പിന്നെ ഹമേഷ്, പിന്നെ സ്റ്റോക്ടൺ എന്നീ 5 പേരാണ് മിസ്സായിരിക്കുന്നത്. ഈ കപ്പലിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ CBS ന്യൂസ് ചാനൽ 6 മാസം മുമ്പ് ഇറ്റലിക്കാരനാണ് പുള്ളി ഇട്ടതാണ്, ഞാൻ കാണിക്കാം. Stockton Russia's custom-built submersible, 5-inch thick carbon fiber capped on each end by a dome of titanium. If all went well, I myself would. ടൈറ്റാനിയം ആണ് യൂസ് ചെയ്തേക്കുന്നത്. Stockton Russia's custom-built submersible, thick carbon fiber capped on each end by a dome of titanium. If all went well, I myself would be spending about 12 hours sealed inside on a dive to the Titanic. Not gonna lie, I was a little nervous. An experimental submersible vessel that has not been approved or certified by any regulatory body and could result in physical injury, disability, emotional trauma, or death. Where do I sign? Oh! പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചത്തുപോകുന്നത് തന്നെയാണ് പുള്ളിയും പറഞ്ഞേക്കുന്നത്. സോ അങ്ങനെയാണ് ഇപ്പോൾ ഒരു സംഭവം നടന്നേക്കുന്നത്. അവർ രക്ഷപ്പെടുകയില്ലയോ എന്നൊന്നും അറിയത്തില്ല. ഇപ്പോഴും യൂസ് ഗാർഡിന് കിട്ടിയിട്ടില്ല. പക്ഷേ ശബ്ദങ്ങൾ ഒരു ഇതുപോലെ കിട്ടിയത് കൊണ്ട് അവർ രക്ഷപ്പെടുമെന്നൊരു തോന്നലുണ്ട്. ടൈറ്റാനിക് എന്ന് പറയുന്നത് ഏകദേശം 3.8 കിലോമീറ്റർ താഴെയാണ്. ഈ മുങ്ങിക്കപ്പലിന് ഏകദേശം 4 കിലോമീറ്റർ താഴെ വരെ പോകാൻ പറ്റും. സോ 4000 മീറ്റേഴ്സ്. സോ പക്ഷെ 4000-ൻ്റെയും താഴോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈവൻ നമ്മൾ നോക്കുവാണെങ്കിൽ യുഎസ് ഗാർഡിന് പോലും അതിനേക്കാൾ നല്ലതായിട്ടുള്ള കപ്പലുണ്ട്. ഇതൊരു ജസ്റ്റ് ഒരു ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ സൈഡും 4K ക്യാമറാസ് വെച്ചുകൊണ്ടാണ് ഡിറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുമാത്രമല്ല, ഫുള്ളും ലൈറ്റ്സ് ഉണ്ട്. ഫുള്ളായിട്ടും ഇത് ജസ്റ്റ് ഒന്ന് ടൈറ്റാനിക് കാണാൻ വേണ്ടി മാത്രമാണ് ഈ പ്രൊജക്റ്റ് ചെയ്തേക്കുന്നത്. ഈ കമ്പനിക്ക് ഏറ്റവും വലിയ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി ഒരു സേഫ്റ്റി ഒന്നും നോക്കിയിട്ടില്ല. 2-3 പ്രാവശ്യം ഇവർക്ക് ഇതേപോലത്തെ അബദ്ധം പറ്റിയിട്ടുണ്ട്. എന്നാലും അവരിതൊരു തിരുത്താനോ അതിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം ലോകം മുഴുവനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് മിക്കവാറും ഇവരുടെ നേരെ ആക്ഷൻ എടുക്കാനും സാധ്യതയുണ്ട്. ഒന്ന് തെളിയാഞ്ഞതുകൊണ്ടും അത് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കും. ഇനി ഇവരുടെ ഈ കപ്പലിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുമെന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. 5 പേരുണ്ട്. ഇതിൻ്റെ കപ്പൽ നമ്മൾ കണ്ടല്ലോ, ഏകദേശം പുള്ളി തന്നെ പറയുന്നുണ്ട് ഇതിൻ്റെ കാര്യങ്ങളും വെയിറ്റും എല്ലാം ഏകദേശം നമ്മുടെ അടുത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്ത് അകപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞുള്ള പ്രോബ്ലംസും നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്. സോ ഇത് ഏറ്റവും അടിയിലോട്ട് പോയിട്ടുണ്ട്. ഏകദേശം മെയിൻ ഷിപ്പുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടത് ഒരു ഇത് പോയി കഴിഞ്ഞൊരു
28 കണക്ഷൻ കട്ട് ചെയ്ത് പോയി. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ചു കിട്ടുമെന്നാണ് വിചാരിച്ചതെങ്കിൽ തെറ്റ് പറ്റിപ്പോയി. ഈ കപ്പൽ മൊത്തത്തോടെ കാണാതായി പോവാണ്. മുഴുവനും സെർച്ചിങ്ങിലാണ്. അവരെ തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സോ ബൈ.